വിശപ്പ് മാറാൻ ചോറും കറികളും മിതമായ നിരക്കിൽ ലഭിക്കുക എന്നത് വലിയ കാര്യമാണ്. 20 രൂപയുടെ ഈ അത്ഭുതത്തെ ഒരു നേരത്തെ വിശപ്പറിയാത്തവർ വിചാരണ ചെയ്യുമ്പോൾ അമ്മമാരുടെ കൈപുണ്യവും രുചിരഹസ്യവും അനുഭവിച്ചറിയേണ്ടത് കൂടിയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി കെ എൻ വർഷ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. എന്തിലും ഏതിലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. അവർ തന്നെയാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപവും. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബോർഡിൽ 20 രൂപയ്ക്ക് ഭക്ഷണം എന്ന് കാണാം. വിശന്ന് വലഞ്ഞു വരുന്നവന് ഈ 20 രൂപയ്ക്ക് കിട്ടുന്നത് ഏറ്റവും വലിയ ഉപകാരം തന്നെയായി മാറാറുമുണ്ട്. എന്നാൽ അതിലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നവരുണ്ട് ഈ സമൂഹത്തിൽ. വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം നൽകുക എന്നത് ഏറ്റവും വലിയ പുണ്യം തന്നെയാണ്. സംസ്ഥാനത്ത് പണമില്ലാത്തതുകൊണ്ട് മാത്രം ആരും വിശന്നിരിക്കരുത് എന്നതുകൊണ്ടാണ് ജനകീയ ഹോട്ടലുകൾ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ. LDF സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായ വിശപ്പുരഹിത കേരളത്തിന്റെ പ്രധാന ചുവടുവയ്പുകളിൽ ഒന്നാണ് ജനകീയ ഹോട്ടലുകൾ. വിശപ്പടക്കാൻ പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് കൈത്താങ്ങാകുന്ന ജനകീയ ഹോട്ടലുകളുടെ പ്രവർത്തനം അംഗീകരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെയിരിക്കെയാണ് ഇത്തരത്തിൽ ദോഷം മാത്രം പ്രചരിപ്പിക്കുന്നത്. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന ഇതിനെയാണ് പഴമക്കാർ പറയുന്നത്. ജനകീയ ഹോട്ടലുകളിലെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപ്പേരിയില്ലെന്നും കറിയില്ലെന്നും പറഞ്ഞുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. പയ്യന്നൂരിൽ നഗരസഭാ ഓഫീസിന് കീഴെ പ്രവർത്തിക്കുന്ന ഈ ജനകീയ ഹോട്ടലിൽ എത്തുമ്പോൾ തന്നെ ഇവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല തിരക്കിലാണ്. രാവിലെ 7 മണി മുതൽ തുടങ്ങുന്ന ഇവരുടെ പ്രയത്നത്തിന്റെ ഫലമാണ് ഇവിടെ എത്തുന്നവരുടെ വിശപ്പകറ്റുന്നത്. കൊള്ളലാഭം ഉണ്ടാക്കേണ്ട എന്നതുകൊണ്ട് തന്നെ കലർപ്പുകളൊന്നും ചേർക്കാത്ത ഭക്ഷണം ഉണ്ടാക്കി വിളമ്പുകയാണിവർ. ഇവരുടെ നിസ്വാർത്ഥ സേവനത്തെ തീർച്ചയായും ബഹുമാനിക്കേണ്ടതുണ്ട്. ഡെയിലി നമ്മ 7 മണിക്ക് ഇവിടെ ഓപ്പൺ ആക്കും. ഏകദേശം ഒരു പിന്നെ 400 താഴെയായിട്ട് ഭക്ഷണം സ്ഥിരമായിട്ട് ഒരു 300-350 ഭക്ഷണം നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കലുണ്ട്. ഓർഡർ ഉണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കൽ. ഇന്നലെ ഇപ്പം നമ്മൾ 430 ചോറിൻ്റെ അടുത്ത് ഇന്നലെ നമ്മൾ കൊടുത്തിന്. അതുപോലെ നല്ലൊരു ഭക്ഷണം ആയതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ ഒരു ഓർഡർ കിട്ടുന്നത്. വിഭവ സമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് ചെറിയ പൈസക്ക് നമ്മുടെ ഈ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ ഒരു സാമൂഹ്യ കിച്ചൺ എന്ന ഒരു പദ്ധതിയിലൂടെ കൊടുക്കുന്നത്. ഒരുപാട് പേര് ഞങ്ങൾ ഈ ഒരു ആവശ്യം അറിയിച്ചപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സ്നേഹത്തോടുകൂടി നമുക്കിത് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിരക്കാത്ത പ്രവാഹം തന്നെയുണ്ട്. കഴിഞ്ഞ കുറേ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്തും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളിതിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടുപോകുന്നു. ജനങ്ങളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോട് തന്നെ തുടർന്നു കൊണ്ടുപോകുന്നു. ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഈ ആളുകളെ കണ്ടാൽ തന്നെ അറിയാം ഇവിടുത്തെ ഭക്ഷണത്തിൽ അവരർപ്പിച്ചിരിക്കുന്ന വിശ്വാസം. ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ഈ ഭക്ഷണശാലകളെ അനുകൂലിച്ച് തന്നെയാണ് ഇവരൊക്കെയും രംഗത്ത് വരുന്നത്. കാരണം കാലങ്ങളായി ഈ നന്മയുടെ ഗുണം അനുഭവിച്ചവരാണിവർ. നല്ല ഭക്ഷണമാണ്, 100 രൂപയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. പിന്നെ ചിക്കനിലും 40 രൂപയിലും പിന്നെ ആംപ്ലേറ്റ് 20-30 രൂപയ്ക്ക് സാധനം കിട്ടുകയും ചെയ്യും. നമ്മൾ പണിക്കാർക്ക് നല്ല ലാഭമാണ്. ഈ ജനകീയ ഹോട്ടലിൽ ഭക്ഷണം വാങ്ങിക്കാൻ വന്നെയാണ്. സാധാരണക്കാർക്ക് നല്ല ഭക്ഷണമാണ്. 20 രൂപയ്ക്ക് നല്ല ഭക്ഷണം, കലർപ്പില്ലാത്ത നല്ല നാടൻ ഭക്ഷണമാണ്. സാധാരണ ഈ മറ്റു ഹോട്ടലുകളിലും പോയി 50-60 രൂപയില്ലാതെ ഭക്ഷണം കിട്ടൂല. ഇത് സാധാരണക്കാരനും പറ്റിയതുമാണ്. മറ്റേ അജിനോമോട്ട് അങ്ങനെ ഒന്നും ഉപയോഗിക്കാത്ത നാടൻ ഭക്ഷണമാണ്. അതുകൊണ്ട് സാധാരണ വളരെ ഉപകാരപ്പെട്ടൊരു ഭക്ഷണമാണിത്. ഞാൻ അധികം ഇവിടുന്ന് വാങ്ങിച്ചാൽ കഴിക്കാറില്ല, പുറത്തേടം പോകാറില്ല. 2021 മാർച്ച് 31 ആ സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ 1007 ജനകീയ ഹോട്ടലുകളാണ് ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത് 1095 ഹോട്ടലുകളിൽ വരെ എത്തി നിൽക്കുന്നു. കോവിഡ് നിയന്ത്രണത്തെ തുടർന്ന് ഭക്ഷണം പാർസൽ ചെയ്ത് വിതരണം ചെയ്യാനും സാധിച്ചിരുന്നു. 20 രൂപയ്ക്ക് നൽകുന്ന ഉച്ചഭക്ഷണം പണമില്ലാതെ എത്തുന്ന പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകാറുണ്ടെന്നും ഇവർ പറയുന്നു. ദിനംപ്രതി കുതിച്ചുയരുന്ന ഗ്യാസ് വില, പച്ചക്കറി വില, ഈ വിലക്കയറ്റത്തിനിടയിലും 20 രൂപയ്ക്ക് തന്നെ ഇവിടെ നിന്ന് ചോറ് നൽകാൻ സാധിക്കുന്നതെന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കോവിഡ് പ്രതിസന്ധി കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടിയ പാവപ്പെട്ടവർക്ക് ഇവിടുന്ന് കിട്ടുന്നത് അമൃതിന് തുല്യമായ ഭക്ഷണവും. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.